ഗോയ്സ് വെൽക്കം ടു ഗോൾഫ് ലൈഫ്. എങ്ങനെയുണ്ട്? നല്ല മഴയൊക്കെ അല്ലേ? രാവിലെ ഹെവി മഴ നിങ്ങളിങ്ങനെ കണ്ടല്ലോ, സൗണ്ട് കേട്ടല്ലോ. ഒരു 5 മിനിറ്റ് അത് അവിടെ നിന്ന് ഞാൻ നടന്ന് ഇവിടെ എത്തുന്ന മുമ്പ് മഴയും തോർന്നു വറ്റി ഒന്നുമില്ല, എല്ലാം തീർന്നു. ഞാൻ ഓഫീസ് കഴിഞ്ഞ് ഇറങ്ങി ഞാൻ വൈകിട്ട് എന്തെങ്കിലും സ്വീറ്റ്സ് വാങ്ങാൻ ഒരു നിങ്ങൾക്ക് തന്നെ അറിയില്ല, പുതിയൊരു സ്വീറ്റ് ഷോപ്പ് തുടങ്ങിയെന്ന് പറഞ്ഞാൽ ദ്വാരക സ്വീറ്റ്സ് നമ്മൾ തരോജയിൽ. അപ്പോൾ അവിടെ എന്തെങ്കിലും സ്വീറ്റ്സ് വാങ്ങാൻ രീതിയിലാണ് ഞാൻ വന്നത്. അവിടെ നിന്ന് പുറത്തുനിന്ന് മറ്റേ ചാട്ടും മസാലയൊക്കെ പാനിപ്പൂരി വാങ്ങിച്ചിട്ടുണ്ട്, സമൂസ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷേ സ്വീറ്റ്സ് ഒരു വാങ്ങിച്ചിട്ട് അങ്ങനെ സ്വീറ്റ്സ് വാങ്ങാമെന്ന് വിചാരിച്ചാൽ വന്നത്. ഒരുപാട് വെറൈറ്റി സ്വീറ്റ്സ്, ഡേറ്റ്സ്, അതും ഇതും ഇഷ്ടം പോലെ ഉണ്ട്. എന്തുമാത്രം വെറൈറ്റി, അത് വാങ്ങണമെന്ന് കൺഫ്യൂഷൻ. അവസാനം ഞാൻ ഇത് വാങ്ങിച്ചാണ്ട് ഇതാണോ ഒന്ന് ജാമുൻ റബ്ഡിയും വാങ്ങിച്ചു, ഒരു മലായി റോളും, അത് രണ്ടും വാങ്ങിച്ചു. കാരണം ബാക്കി പിന്നെ ട്രൈ ചെയ്ത് വിചാരിച്ച് ഓരോ ദിവസം ട്രൈ ചെയ്യാമല്ലോ, അല്ലാണ്ട് ഒത്ത് കഴിക്കാനും പറ്റൂലല്ലോ. ആക്ച്വലി നല്ല മത്തുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഷോപ്പ് കണ്ടുണ്ടോ, നല്ല ലക്ഷറി, നല്ലൊരു പ്രീമിയം ഷോപ്പ്. അവർ നല്ല പാക്കിങ്, നല്ല എന്ത് രസമാണ്. നല്ല ഒരു ആകെ വാങ്ങിച്ച് 2 ചെറിയ സ്വീറ്റ്സാണ് അതുവരെ കവർ ഇട്ട് ഞാൻ തന്ന്. അങ്ങനെ അതുമായിട്ട് ഓടുക വീട്ടിൽ എനിക്ക് കഴിച്ചോളാൻ വയ്യ. അങ്ങനെ ഇതാണ് വാങ്ങിച്ചത്. 140 റുപ്പീസ് മലായി റോളും, അതും 70 റുപ്പീസാണ്. അങ്ങനെ ആദ്യം ഞാൻ മലായി റോൾ എടുത്തോണ്ട് എന്ത് രസമോ കാണാമെന്ന് പറയും. മലായി റോള് സൈഡിൽ മലായി ക്രീമും അകത്ത് റോളും. ഈ റൈസോ റവയാണോ എന്താണെന്നറിയില്ല, പക്ഷേ സംഭവം ടേസ്റ്റി. അധികം മത്തടിക്കുന്നില്ല, ഒരു ലൈറ്റ് മധുരം. സാഫ്രോണൊക്കെ കൊണ്ടുവേണ്ട, ഒരു സാഫ്രോണൊക്കെ അതിലിട്ടിട്ടുണ്ട്. സാഫ്രോണാണോ ഒറിജിനലാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. 70 രൂപയ്ക്ക് സാഫ്രോണൊക്കെ ഇട്ട് തരുമോ എന്നറിയില്ല. അടുത്തതെന്ന് പറഞ്ഞാൽ ജാമുൻ റബ്ഡി, അതായത് റബ്ഡി ക്രീമിൻ്റെ അടുത്ത് ഗുലാബ് ജാമുൻ ഇട്ടേക്കുന്നതാണ് ജാമുൻ റബ്ഡി എന്ന് പറയുന്നത്. ആക്ച്വലി ഇത് ഗ്രേറ്റ് കിടില, മറ്റേനേക്കാൾ മറ്റേന്ന് പറയുക ഒരു ലൈറ്റ് മധുരം. ഇത് പക്ഷേ മത്തുടിക്കുന്ന മധുരം. ഇത് പകുതി കഴിച്ചപ്പോൾ കിളി പോയി. പക്ഷേ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പൊളി ടേസ്റ്റ്. പക്ഷേ ഒരാൾ തൊറ്റിക്ക് തിന്ന് അയാൾ അന്ന് അവിടെ തല ഇറങ്ങി വീഴും. ഞാനും അവനോട് ഹാഫ് കഴിക്കത്തിൽ എനിക്ക് അവസാനം വയ്യ, കഴിക്കാൻ പറ്റുന്നില്ല. പോളി സാധനം കേട്ടോ. രണ്ട് നല്ല കോമ്പൗണ്ട്. ഇത് ലൈറ്റ് സ്വീറ്റ് കഴിച്ചാൽ മറ്റൊരു നല്ല മത്ത്. പക്ഷേ വടിച്ചെടുത്ത് കഴിച്ചു. ഓക്കെ, ബൈ.